ഫ്രണ്ട്സ്, ഇത് ഐഫോൺ SE2 ആണ്. ഇതിൻ്റെ ബാറ്ററി സർവീസ് ആണ്. നമുക്ക് ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കാം. ബാറ്ററി സർവീസ് 79%. അപ്പോൾ ബാറ്ററി നമുക്ക് റീപ്ലേസ് ചെയ്യാം. നേരെ ഓപ്പൺ ചെയ്യുന്നു, ശേഷം പുതിയ ബാറ്ററി നമ്മൾ അതിലേക്ക് വെക്കുകയാണ്. വെച്ചിട്ട് നമ്മൾ ഓൺ ചെയ്ത് നോക്കാം. എക്സിന് മുകളിലോട്ട് വരുന്ന എല്ലാ ഐഫോൺ ഡിവൈസിനും വാണിംഗ് മെസ്സേജ് വരുന്നതാണ്. ബാറ്ററി മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒറിജിനൽ ബാറ്ററി അല്ലാതെ വേറെ നമ്മൾ ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ടൻറ്റ് ബാറ്ററി മെസ്സേജ് എന്ന് പറഞ്ഞ ഒരു നോട്ടിഫിക്കേഷൻ വരും. ബാറ്ററി ഹെൽത്തും കാര്യങ്ങളൊന്നും കാണിക്കത്തില്ല. അൺനോൺ പാർട്ട് എന്നാലും കാണിക്കും. നമ്മൾ എബൌട്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു നോട്ടിഫിക്കേഷൻ പോലെ ഒന്ന് നടക്കും. ജെനുവൻ ആയിട്ടുള്ള സ്ട്രിപ്പ് പുതിയ ബാറ്ററിയിലേക്ക് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് GC ഉപയോഗിച്ച് അതിൻ്റെ സൈക്കിൾ കൗണ്ട് അതുപോലെ തന്നെ ബാറ്ററി ഹെൽത്തും കാര്യങ്ങളെല്ലാം റീസെറ്റ് ചെയ്യുക. ബാറ്ററി ഹെൽത്ത് 100 ആണെങ്കിൽ നമ്മൾ 110 സെറ്റ് ചെയ്തിട്ട് സൈക്കിൾ കൗണ്ട് 0 കൂടെ കൊടുത്തിട്ട് നേരെ റീഡ് ആൻഡ് റൈറ്റ് ചെയ്ത് പ്രോഗ്രാം ചെയ്യുക. ശേഷം ബാറ്ററി ഡിവൈസിലേക്ക് ഇട്ട് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഡിവൈസ് ഓണായി വന്നിട്ടുണ്ട്. നമുക്ക് ബാറ്ററി ഹെൽത്തും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുക. അപ്പം ബാറ്ററി ഹെൽത്ത് 100% കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ വാണിംഗ് മെസ്സേജ് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് മറക്കല്ലേ.